അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇസ്ലാമിനെതിരെ വിമർശകർ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പല രൂപത്തിൽ, പല കോലത്തിൽ ഇസ്ലാമിൻ്റെ വിമർശകർ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന ഒരുപാട് വിമർശനങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ മനസ്സിലും ആ രൂപത്തിലുള്ള വിമർശനങ്ങൾ സംശയം ജനിപ്പിച്ചിട്ടുണ്ടാകാം. ഡൗട്ടിംഗ് ദ ഡൗട്ട്സ്, അത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കുവാനുള്ള അവസരം ഒരുക്കുകയാണ്. ഇസ്ലാമിക വിമർശകന്മാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, വിമർശനമാണ്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തൗഹീദ് ഒരു മൗലികവാദമല്ലേ, അതല്ലേ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത് എന്നുള്ളതാണ്. അതിനുള്ള ഒരു കൃത്യമായ ഒരു മറുപടി നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ തൗഹീദ്, ഇത് ഒരു മൗലികവാദമല്ലേ, ഇതല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ചോദ്യത്തിൻ്റെ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത്, മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും ശുദ്ധമായ പ്രകൃതിയിലാണ്. ആ ശുദ്ധ പ്രകൃതി മനുഷ്യൻ്റെ തിന്മകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അള്ളാഹു നന്മ ഉൾക്കൊള്ളാനും തിന്മയെ വർജിക്കാനും, നന്മയെ നന്മയായി കാണാനും തിന്മയെ തിന്മയായി കണ്ട് ഒഴിവാക്കാനും സാധിക്കുന്ന ഒരു രൂപത്തിലാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതാണ് ഇസ്ലാം പറയുന്ന ഫിത്രത്ത് എന്ന് പറയുന്നത്. ആ ശുദ്ധ പ്രകൃതിക്ക് പലപ്പോഴും മാറ്റങ്ങളുണ്ടാകാം. അങ്ങനെ മാറ്റം വന്നതിൽ പെട്ടതാണ് ഈ പറയുന്നതൊക്കെ. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു മാതാപിതാക്കളെ, മക്കളെ ലൈംഗികമായിട്ട് കാണാൻ ഒരു മനുഷ്യന് കഴിയുമോ? അവരിലേക്ക് അങ്ങനെ നോക്കാൻ കഴിയുമോ? ആ ഒരു മനുഷ്യത്വമുള്ള അഥവാ ശുദ്ധ പ്രകൃതിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കഴിയാത്ത ഒന്ന് ധാരാളമായി നടക്കുന്നതായിട്ട് നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നു, വാർത്തകൾ കേൾക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ആ ശുദ്ധ പ്രകൃതി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ, സ്ത്രീ സംരക്ഷിക്കപ്പെടണം, അതെല്ലാവരും അംഗീകരിക്കുന്നു, അതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ഇസ്ലാം സ്ത്രീ സംരക്ഷിക്കപ്പെടണം എന്ന് പറയുകയും അതോടൊപ്പം അതിനുള്ള നിയമങ്ങൾ വെക്കുകയും ചെയ്തപ്പോൾ, ആ നിയമത്തിൻ്റെ ഒരു ഭാഗമായി അത് നടപ്പാകണമെങ്കിൽ ഇന്നത് വേണം എന്ന നിലയ്ക്ക് വെച്ച ഒന്നാണ് സ്ത്രീയുടെ വസ്ത്രധാരണ സമ്പ്രദായം. രീതി ഇങ്ങനെയായിരിക്കണമെന്നത്. പക്ഷേ അതിനെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെതിരെ ഇസ്ലാം കൊണ്ടുവന്ന ഒരു നിയമമായിട്ടും, അത് ഇസ്ലാം സ്ത്രീകളോട് ചെയ്ത ഒരു കുറ്റമായിട്ടും കാണുന്നത് ഈ ഒരു അടിസ്ഥാനത്തിലാണ്. അഥവാ മനുഷ്യൻ്റെ നന്മ കാണാനുള്ള ആ പ്രകൃതം നഷ്ടപ്പെടുകയാണ്. നന്മയെ തിന്മയായി കാണുകയാണ്, തിന്മയെ നന്മയായി കാണുകയാണ്. ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള തൗഹീദ് എന്ന, അഥവാ അള്ളാഹുവിനെ മാത്രം സൃഷ്ടിച്ച രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന വിശ്വാസം. സത്യത്തിൽ ഇതിനോളം മനുഷ്യനെ ഏകീകരിക്കാനും ഐക്യപ്പെടുത്താനും മനുഷ്യർക്കിടയിൽ സാഹോദര്യമുണ്ടാക്കാനും സാധിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു അടിസ്ഥാന തത്വമുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവിടെ മനുഷ്യൻ്റെ ദൈവത്തെ, മനുഷ്യൻ്റെ സൃഷ്ടാവിനെ, മനുഷ്യൻ്റെ നിയന്താവിനെ, ലോകത്തിൻ്റെ സൃഷ്ടാവിനെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് കാണാൻ കഴിയും. ഒന്ന് നോക്കട്ടെ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തം വാഹിദ വ അന റബ്ബുക്കും ഫഅബ്ദൂനി.
മനുഷ്യരെ, ഈ സമുദായം, ലോകം, മനുഷ്യർ ഒന്നിച്ച് ഒറ്റ സമൂഹമാണ്. ഞാൻ നിങ്ങളുടെ രക്ഷിതാവുമാണ്, സ്രഷ്ടാവാണ്, രക്ഷിതാവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആരാധിക്കുവിൻ. അപ്പോൾ ലോകത്തെ മൊത്തം മനുഷ്യരെയും ഒന്നായി കണ്ട് നിങ്ങൾ ഒന്നാണെന്നും നിങ്ങളുടെ രക്ഷിതാവ് ഞാനാണെന്നും സ്രഷ്ടാവ് ഞാനാണെന്നും പറയുമ്പോൾ അത് മനുഷ്യനെ ഐക്യപ്പെടുത്താനുള്ള ഒരു സന്ദേശമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതല്ലാതെ മനുഷ്യനെ ഭിന്നിപ്പിക്കാനും മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമുള്ള ഒരു ആശയമായിട്ടല്ലോ അതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുക, അറബികളുടെ ദൈവത്തെ ആരാധിക്കുക എന്നായിരുന്നു പറഞ്ഞിരുന്നത് എങ്കിൽ ഈ പറയുന്നത് ശരി തന്നെയാണ്. ഒരു വിഭാഗത്തിൻ്റേത് മറ്റൊരു വിഭാഗത്തിൻ്റെ മേൽ അടിച്ചമർത്തുക അല്ലെങ്കിൽ അവരുടെ മേൽ സ്വാധീനം ചെലുത്തുക എന്ന ഒരു പ്രശ്നം അവിടെ വരുമായിരുന്നു. ഇതങ്ങനെയല്ലോ. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് യാ അയ്യുഹ നാസ് ഉബ്ദു റബ്ബകുംല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ച, ലോകത്തെ മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ച്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച്, മനുഷ്യൻ്റെ ഗുണങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ കൈവശപ്പെടുത്തി അത് മുഴുവൻ അവന് നൽകിക്കൊണ്ടിരിക്കുന്നവനായ റബ്ബിനെ ആരാധിക്കുക, രക്ഷിതാവിനെ ആരാധിക്കുക എന്നല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. ഇതേ കാര്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറയുന്നത് കാണാൻ കഴിയും. ഇന്ന ഇലാഹക്കും ലവാഹിദ് റബ്ബുസ് സമാവാതി വൽ അർദ് വറബ്ബുൽ മശാരിഖ്. നിങ്ങളുടെ റബ്ബ് ഏകനായ റബ്ബാണ്, അഥവാ അറബികൾക്കൊരു റബ്ബ്, മുസ്ലിങ്ങൾക്കൊരു രക്ഷിതാവ്, മുസ്ലിങ്ങൾക്കൊരു ദൈവം, അല്ലാത്തവർക്ക് വേറൊരു ദൈവം എന്നതല്ല. മനുഷ്യ സമൂഹത്തിൻ്റെ, ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളുടെയും രക്ഷിതാവും സ്രഷ്ടാവും ഏകനായ ഒരുവനാകുന്നു. അവനാരാണ് ആകാശഭൂമികളെ മുഴുവൻ സൃഷ്ടിച്ചുണ്ടാക്കുകയും ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രക്ഷിതാവുമായിട്ടുള്ളവനാകുന്നു, നിയന്താവുമായിട്ടുള്ളവനാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നത് കാണാൻ കഴിയും. ഇതിലേക്ക് മനുഷ്യർ വന്നാൽ, മനുഷ്യർ യോജിക്കുകയും മനുഷ്യർക്കിടയിൽ സാഹോദര്യം സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വെറും ഒരു ആശയമല്ല, പ്രാവർത്തികമായി ഇവിടെ ഉണ്ടായിട്ടുള്ള ഒന്നാണ്. അതാണല്ലോ അറബികൾ എങ്ങനെയായിരുന്നു ഇസ്ലാമിന് മുമ്പ് താമസിച്ചിരുന്നത്, ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തിരുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന യോദ്ധാക്കളോട് നിങ്ങൾ എന്തിന് യുദ്ധം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പിതാക്കൾ തുടങ്ങി വെച്ചത് ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്നല്ലാതെ യുദ്ധത്തിൻ്റെ ലക്ഷ്യമെന്തെന്ന് പറയാൻ കഴിയാതിരുന്ന ഒരു ഘട്ടത്തിൽ അവരെ മുഴുവൻ സാഹോദര്യത്തിലേക്കും ഐക്യത്തിലേക്കും കൊണ്ടുവന്നത് ഇസ്ലാമാണ് എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു സാഹോദര്യം ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസത്തിലൂടെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ ആ അനുഗ്രഹത്തെ എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ പറയുന്നു വഅല്ലഫ ബൈന ഖുലൂബിഹിം, അവൻ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കി. ഈ തൗഹീദ് കൊണ്ട്, ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം കൊണ്ട് പരസ്പരം കലഹിച്ചിരുന്ന, വ്യത്യസ്ത മതങ്ങളിൽ ജീവിച്ചിരുന്ന, വ്യത്യസ്ത ആശയങ്ങൾ പുലർത്തിയിരുന്ന ആളുകൾ ഏകദൈവ ആരാധനയിലേക്കും ഏകദൈവ വിശ്വാസത്തിലേക്കും അവന് കീഴ്പ്പെട്ട് അവൻ്റെ നിയമങ്ങൾ അംഗീകരിക്കുന്നതിലേക്കും വന്നപ്പോൾ അവരുടെ ഹൃദയങ്ങൾ പരസ്പരം ഇണക്കമുണ്ടാകുകയാണ് ചെയ്യുന്നത്. അവരുടെ ഹൃദയങ്ങൾ പരസ്പരം ഇണക്കി ചേർക്കുകയാണ് അവൻ ചെയ്തത്. ലൗ അംഫഖ്ത മാ ഫിൽ അർളി ജമീ അമ്മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, നീ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും എന്തൊക്കെ നിനക്കുണ്ടോ എന്ത് ചെലവഴിച്ചാലും നിനക്ക് കഴിയില്ലായിരുന്നു, അഥവാ ഈ ഒരു വിശ്വാസം കൊണ്ടല്ലാതെ മനുഷ്യനെ ഐക്യപ്പെടുത്താനും മനുഷ്യർക്കിടയിൽ സാഹോദര്യമുണ്ടാക്കാനും കഴിയില്ല എന്ന് ലോകരക്ഷിതാവായ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇസ്ലാം പറയുന്നത് ഈ ഒരു ആശയത്തിലേക്ക് ലോകജനത വന്നാൽ അവർക്കിടയിൽ സാഹോദര്യവും
അവർക്കിടയിൽ സഹവർത്തിത്വവും അവർക്കിടയിൽ ഐക്യവും ഉണ്ടാവുകയാണ് ചെയ്യുക. ഐക്യം തകർക്കുന്നതല്ല, ഐക്യം ഉണ്ടാക്കുന്നതാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ല, പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതാണ് ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വല്ലാഹു അഅലം. Wisdom Students presents To the Right Goal Through the Right Path. Let's PROFCON. PROFCON. Professional Students Global Conference.